അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടെ കടന്നു വരികയായി. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് കുറച്ച് സ്പെഷ്യൽ ആക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഗ്രേപ്പ് വൈൻ കൂടി ആയാലോ? അടിപൊളിയല്ലേ? ഈ വൈൻ ഞാൻ ഇട്ട് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായതാണ്. അപ്പം നമുക്കിനി ഇത് ഓപ്പൺ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ? എങ്ങനെയുണ്ടെന്ന് എനിക്കും അറിയില്ല, ഫസ്റ്റ് ടൈമാണ് ഞാനിത് ട്രൈ ചെയ്യുന്നത്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് എങ്ങനെയുണ്ട് വൈനെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഫസ്റ്റ് ട്രൈ ആയിരിക്കും. നമുക്ക് എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അരിച്ചെടുത്ത് സെറ്റാക്കാം. അപ്പം നമുക്ക് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിലുള്ള ബാക്കി ലിക്വിഡ് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കൊന്ന് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ലോത്തിലും കൂടെ വേണമെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ അരിച്ച് എടുക്കാം. അപ്പം നമുക്ക് ഇതൊരു ബോട്ടിലിലോട്ട് മാറ്റാം. അപ്പോൾ എങ്ങനെയാ ഈ ക്രിസ്മസ് നമ്മൾ അടിച്ചു പൊളിക്കല്ലേ?